ദിവസേന 250ഓളം തത്തകളാണ് നമ്മളെ കോഴിക്കോട് മാളിക്കടവുള്ള ഫോട്ടോഗ്രാഫറായ പ്രകാശേട്ടൻ്റെ വീട്ടുമുറ്റത്ത് നെല്ല് തിന്നാൻ എത്തുന്നത്. അവൻ പ്രകാശേട്ടാ, ഞങ്ങൾ എത്ര വർഷമായി ഇപ്പോൾ ഈ തത്തകൾക്ക് ഈ തീറ്റ കൊടുക്കാൻ തുടങ്ങിയിട്ട്? ഏകദേശം 10 വർഷമായി ഞങ്ങൾ തത്തകൾക്ക് തീറ്റ എടുക്കാൻ തുടങ്ങിയിട്ട്. എന്താ ഇപ്പോൾ ഒരു തത്തകൾക്ക് ഇങ്ങനെ തീറ്റ കൊടുക്കാൻ എന്തെങ്കിലും ഒരു കാരണം? തത്തകൾ ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ ഒരു തത്ത ഉണ്ടെങ്കിൽ കൂട്ടിലുണ്ട്, ഞങ്ങൾ വളർത്തുന്ന തത്ത ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്ത് വന്നപ്പോഴാണ് കൂടുതൽ തത്ത അങ്ങനെ വരാൻ തുടങ്ങിയത്. അങ്ങനെ അതുകൊണ്ടാണ് വരാൻ കാരണം. തത്ത ഉള്ളതുകൊണ്ടാണ് മറ്റുള്ള തത്തകൾ ഇരുത്തി വന്നപ്പോൾ ഇവിടെ തന്നെ അടുത്ത് പുറത്ത് നെല്ലിട്ട് കൊടുക്കും. അങ്ങനെ തത്തനെ നിങ്ങൾ വളർത്തുന്ന സമയത്തെ ഈ തത്തകൾ വന്ന് പുറത്ത് നെല്ലിട്ട് കൊടുക്കുക ചെയ്യും. അപ്പോൾ അങ്ങനെ കൂടി വന്ന് ഇപ്പോൾ 50, 100 ഇപ്പോൾ ഏറ്റവും കൂടുതലായി വരുന്നുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് ഇടുന്ന സമയത്തൊക്കെ കുറച്ച് അന്ന് കുറച്ചുള്ളൂ. ഇപ്പോൾ തത്തയൊക്കെ കുറച്ച് നെല്ലൊക്കെ മതി. ഇപ്പം നെല്ല് കൂടുതൽ വേണം. അത് ഞങ്ങൾ പുറത്തുനിന്ന് ഇപ്പോൾ 5-6 2 3 കിലോ വാങ്ങിച്ച്, പിന്നെ 5 കിലോ വാങ്ങിച്ച്, 6 കിലോ. അപ്പം കൂടുതൽ ഇപ്പോൾ അതൊന്നും നടക്കില്ല. കാരണം ഇപ്പം കൂടുതൽ തത്തകളെ കൊണ്ട് ചാക്കണക്കിന് നെല്ല് വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഇങ്ങനെ ടാങ്കിൽ നിറച്ചിട്ട് ഞങ്ങൾ മറന്നു പോകണ പ്രശ്നമില്ല. ഞാനൊക്കെ കല്യാണത്തിനൊക്കെ ഫോട്ടോ എടുക്കാൻ പോയാലൊക്കെ രാത്രി കേൾക്കും, ഓർമ്മയുണ്ടായിരുന്നു നെല്ലിനെ. അപ്പം പോയാൽ കിട്ടൂല, എവിടെയും കിട്ടൂല അങ്ങനെ നെല്ലൊന്നും. കുറച്ച് സ്ഥലത്തേ ഈ നെല്ല് കിട്ടുള്ളൂ. ഒരു 5:30-6 മണിക്ക് പ്രകാശേട്ടൻ്റെ പണി തുടങ്ങും കേട്ടോ. നെല്ലൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കി ഇതിലുള്ള ചെളിയും മണ്ണൊക്കെ പോക്കി നല്ല വൃത്തിയിൽ തന്നെ തത്തകൾക്ക് ഈ നെല്ല് കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ തത്തകൾക്ക് ഇതാ നെല്ലൊക്കെ റെഡിയാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോ തത്തകൾ അങ്ങനെ വന്ന് തുടങ്ങുന്നുണ്ട്. നമ്മളൊക്കെ കാണുമ്പോൾ തത്തകൾക്ക് വരാനൊരു മടി ഉണ്ടാവും. നമ്മളൊക്കെ ഇളകാതെ അനങ്ങാതെ ഒരു സ്ഥലത്ത് തന്നെ നിന്ന് ഈ വീഡിയോ അങ്ങനെ ഷൂട്ട് ചെയ്താണ് കേട്ടോ. ഇളകുമ്പോൾ തത്ത പാറിപ്പോകും. അത് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ ഇടയ്ക്കിടയ്ക്ക് തത്ത പാറിപ്പോണത് നമ്മളെ ഓരോ ചലനങ്ങൾ ഉണ്ടാകുമ്പോൾ സംഭവിക്കണം. പക്ഷേ പോയി അപ്പം തന്നെ തിരിച്ച് അത് അപ്പം തന്നെ വരും ചെയ്യും. ഓരോന്ന് ഇറങ്ങി അങ്ങനെ തത്തകൾ എല്ലാം കുറേ ഉണ്ട്. 250ഓളം തത്തകൾ രാവിലെയും അതേമാതിരി വൈകുന്നേരം വരും കേട്ടോ. അത് കാണുമ്പോൾ തന്നെ നമുക്ക് രാവിലെ ഒരു 6:30 മണിയാകുമ്പോഴത്തേന് പ്രകാശേട്ടൻ നെല്ലിട്ട് കൊടുക്കും. തത്തകൾ ഇറങ്ങും. അങ്ങനെ ഒരു 8 മണി 9 മണി വരെയൊക്കെ തത്തകൾ ഇവിടെ ഉണ്ടാവും കേട്ടോ. പിന്നെ നെല്ലല്ലാതെ പിന്നെ വേറെ എന്തൊക്കെ? നെല്ല് പേരൊക്കെ കൊടുക്കും, പഴം കൊടുക്കും, പയർ കൊടുക്കും. പയറിനൊക്കെ വില നോക്കിയിട്ട് വാങ്ങാൻ പറ്റും, ഭയങ്കര വിലയാണ്. ഇപ്പോൾ ഓണ സമയത്തായതുകൊണ്ട് 120 രൂപ വരെ പയറിന് വിലയുണ്ട്. ഇപ്പം കുറഞ്ഞു വരുന്നത് 50-60 രൂപ. ഇപ്പോൾ ഞങ്ങൾ കുറേ ദിവസം പയറൊക്കെ വാങ്ങിക്കും. പിന്നെ പഴത്തിനുമായി വന്നു. ചില സീസണിൽ വില ജാസ്തിയായിരിക്കും. നേന്ത്രപ്പഴത്തിന് വില ജാസ്തിയായിരിക്കും, അല്ലെങ്കിൽ ആണിപ്പൂവും പഴത്തിനൊക്കെ വില ജാസ്തിയായിരിക്കും. അപ്പോൾ മൈസൂർ പഴം വാങ്ങിച്ചു കൊടുക്കും. വലിയ പച്ചപ്പഴം അതായാലും തിന്നും. വാങ്ങിച്ചിട്ട് മുറിച്ച് കട്ട് ചെയ്തിട്ട് വെക്കുക ചെയ്യുക. കാരണം ആയിരിക്കും വലിയ പഴമൊക്കെ കൊണ്ടുപോകാൻ ചിലപ്പോൾ എടുത്തുകൊണ്ടുവരാൻ നോക്കും. അപ്പോൾ നിലക്ക് വൈകാതെയൊക്കെ വീണു പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തിട്ട് വെക്കുക. ഈ തത്തകൾക്ക് ഇപ്പോൾ തീറ്റ കൊടുക്കുമ്പോൾ ചേച്ചിയാണ് കൂടുതൽ അധികം. വേറെ ആരെങ്കിലുമൊക്കെ വരുത്തുണ്ടോ അങ്ങനെ? സഹായിക്കാൻ ഞങ്ങളെ മക്കളൊക്കെ തന്നെ. പിന്നെ ഏട്ടൻ്റെ വീട് വഴി എടുത്താണ് അവരൊക്കെ ഒന്ന് സഹായിച്ചത്. പിന്നെ തൊട്ട മുന്നിൽ വേറെ 1-2 ആൾക്കാർ. പ്രകാശേട്ടൻ ചിലപ്പോൾ ചിലപ്പോൾ ഇവിടെ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടാണ് പോക്ക്? അവരടുത്ത് ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ പോവുക. എന്ന് വെച്ചാൽ ഞങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അത് ഈറ്റിങ്ങൾ വന്ന് ഞാൻ നിൽക്കുന്ന സമയത്ത് കൊടുത്തില്ലെങ്കിൽ വിഷമമാണ്. അത്രയും നമ്മളെ കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ അവിടെ വരുന്നത്. അപ്പോൾ ഞങ്ങൾ കൊടുത്തില്ലെങ്കിൽ അത് മോശമെങ്കിലും ആരെങ്കിലും പറഞ്ഞില്ല, ഫോൺ ചെയ്ത് പറയും ഞാൻ ചെയ്യുന്നില്ല, ഇങ്ങനെ കഴുകി വെച്ചിട്ടുണ്ട്. ഇതിന് തത്തകൾക്ക് കൊടുക്കാനുള്ള എന്താ ഇപ്പം ഡെയിലി ഇപ്പോൾ എത്ര രൂപ ചിലവ് വരും? ഡെയിലി 150 രൂപ അടുത്ത് എന്തായാലും ചിലവ് വരും. പഴമൊക്കെ വലിയ വില തന്നെ വാങ്ങൂല. നെല്ലും പഴം ഇവിടെ കയറ്റി വരുമ്പോൾ 150. നെല്ല് തന്നെ കൊടുക്കുമ്പോൾ ഏകദേശം 150 രൂപ ചിലവുകളുണ്ട്. പിന്നെ കുറേ ആൾക്കാർ സഹായിക്കും. പഴങ്ങളും മറ്റൊക്കെ പിന്നെ ഇവിടെ തന്നെ ഉണ്ട്. ചുറ്റും വാഴയാണ് ഞങ്ങൾ ഇവിടെ വീട്ടിൽ. അപ്പോൾ ഇവിടുന്ന് കുറേ പഴക്കളുണ്ട്. പിന്നെ പേരക്കമരമാണ്. അത് അതിൻ്റെ മുകളിൽ കുറേ പേരക്കുണ്ട്. അതിൻ്റെ മുകളിൽ തന്നെ ഉണ്ടോ തത്ത? അതിൻ്റെ മുകളിലുണ്ടോ? ഇത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ പോയിക്കും. കുറേ അവിടെ നിന്നൊക്കെ തിന്നിട്ടാണ് പോവുക. ഇനിയിപ്പോൾ ഓണമായാലും ക്രിസ്മസ് ആയാലും പെരുന്നാളായാലും ഈ തത്തകളും ആ ആഘോഷത്തിലുണ്ടാവും കേട്ടോ. എല്ലാ പരിപാടിയും ഞങ്ങൾ ആഘോഷിക്കാറുണ്ട്. ഓണമായാലും വിഷുവായാലും പെരുന്നാളായാലും ഒക്കെ ആൾക്കാർ വരും. ഞങ്ങളെ കമ്പനി ഫ്രണ്ട്സ് വരും. അപ്പോൾ അവരോട് പെരുന്നാളിനന്ന് അവർ വരും, എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും. അപ്പോൾ തമാശയിൽ അവരോട് പറയും നിങ്ങൾ തന്നെ കൊടുത്തോളിയെന്നാണ്. കാരണം പെരുന്നാൾ സമയത്ത് ഒരു പാട്ടൊക്കെ പാടിയിട്ടും രസമായിട്ടൊക്കെയാണ്. പ്രകാശേട്ടൻ ശരിക്കും എന്താ ജോലി എന്തായിരുന്നു? ഞാൻ സ്റ്റുഡിയോയിലാണ്. ഫോട്ടോടെക് എന്ന് പറഞ്ഞാൽ കോഴിക്കോട്ടുള്ള സ്റ്റുഡിയോയിൽ ഫോട്ടോഗ്രാഫറായി വർക്ക് ചെയ്യാം. ഫോട്ടോഗ്രാഫറായിട്ട് ഇപ്പം വർക്ക് ചെയ്യും? ഇപ്പോഴും ഉണ്ട് അവിടെ തന്നെ. ഫോട്ടോടെക് തന്നെയാണ് വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പം ഞാൻ അതാ പറഞ്ഞത്, കല്യാണമൊക്കെ കഴിയുമ്പോൾ പല സ്ഥലത്തും കല്യാണമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ 12 മണിക്കോ രാത്രി നെല്ല് കിട്ടൂല. രാവിലെ പോയാലും നെല്ല് കിട്ടൂല. അധികം പേടിയില്ല. അപ്പം ഞങ്ങൾ എങ്ങനെയെങ്കിലും ഓർമ്മിച്ചിട്ട് വാങ്ങിച്ച് കൊണ്ടുവരണം. ഇല്ലെങ്കിൽ വൈറ്റിങ്ങൾ വന്നാൽ കൊടുക്കുക. വേറെ ഒന്നും കൊടുക്കാൻ പറ്റുമല്ലോ. അതെല്ലാം അല്ലാതെ പെട്ടെന്ന് കിട്ടുന്ന സാധനങ്ങളൊന്നുമില്ല. പിന്നെ പഴമുണ്ട്. പഴം ഏറ്റവും കൂടുതൽ താല്പര്യം നെല്ലിനോടാണ്. അതാണ് ഈ ഇതിനൊക്കെ ബുദ്ധിമുട്ടായി. ഇതിങ്ങനെ കിട്ടാത്തതുകൊണ്ടാണ് ഇവിടെ വരുന്നത്. നെല്ല് കിട്ടാത്തതുകൊണ്ടാണ്. വയലുകളൊന്നും ഇല്ലല്ലോ. ഇവിടുത്തെ വയലൊക്കെ പോകും. പല പേരും പറഞ്ഞ് വയലൊക്കെ മണ്ണിട്ട് തോർത്തുകൊണ്ടേ നിൽക്കണം. ഏറ്റവും സ്പീഡായിട്ട് നമ്മളൊക്കെ. ഞാനിപ്പോൾ തത്തക്ക് തീറ്റ കൊടുക്കാൻ പ്രകാശേട്ടന് ഒരു
ചെറിയൊരു സംഖ്യ തന്നാല് അല്ലല്ല അതൊന്നും വേണ്ട കുഴപ്പമില്ല. അല്ല നമ്മളെ വകയായിട്ട് അയ്യോ വേണ്ട അത് ഞങ്ങൾ വാങ്ങില്ല. അല്ലല്ല അത് വേണ്ട അത് വേണ്ട വേണ്ട അത് ഞങ്ങൾ വാങ്ങിക്കില്ല. അത് നമ്മളെ സന്തോഷത്തിന് വരാം. ഞങ്ങൾ ആരോട് വാങ്ങിയില്ല. സന്തോഷം ഞങ്ങൾ പറയല്ലേ വാങ്ങിക്കൊണ്ടുവരാൻ നമുക്ക് എന്താ അതിന് കൊടുക്കാന്ന് അറിയില്ലേ. നിങ്ങൾ നെല്ലാണ് അതെങ്ങനെയാന്നുള്ള നെല്ല് കിട്ടാൻ ബുദ്ധിമുട്ട്. ഞാൻ അധികം എല്ലാവരും പറയും നിങ്ങൾ നെല്ല് കിട്ടും. കണ്ടമാനം പഴമൊക്കെ കൊണ്ടുവരും. ഒരു ആവശ്യമില്ല. ആകെ 4 കൈ പഴം ഉണ്ടെങ്കിൽ 10-60. അതാണ് നമുക്ക് അറിയില്ല എത്രത്തോളം കൊടുക്കുന്നുള്ള അറിയില്ല. ഇപ്പോഴുണ്ട് ഇതിന്റെ മുകളിൽ സൗണ്ടൊക്കെ അങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പം പരുന്ത് വന്നിട്ട് കൊത്തിയതുകൊണ്ടാണ് ഇന്ന് ലേശം കുറച്ച് ആൾക്കാർ പെട്ടെന്ന് ഐറ്റങ്ങൾ മാറി നിൽക്കുന്നത്. കുറച്ച് കഴിഞ്ഞാൽ വരും. രാവിലെ ഒരു 6:30 മണിക്കൊക്കെ കാണാൻ വരുന്നവർക്ക് വേണമെങ്കിൽ പ്രകാശേട്ടനെ വിളിച്ചാൽ വൈകിട്ടുണ്ടാവും. വിളിച്ചിട്ട് വരണം. മറ്റന്നാൾ ഞങ്ങൾ നെല്ല് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഇങ്ങോട്ട് കയറാൻ പറ്റില്ല. ഞങ്ങൾ ഗേറ്റൊക്കെ അടച്ചിട്ട് കെട്ടിയിട്ടിട്ട് അത് കയറുന്ന പറഞ്ഞു അങ്ങനെ കൈ ഇളങ്ങുമ്പോഴത്തേക്ക് പോയിക്കാളും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം വളരെയധികം സന്തോഷം. ആയിക്കോട്ടെ. ഞങ്ങൾ ഇനിയും വരും.